കടൽക്കരയിൽ നിന്നുയരുന്ന കാറ്റ് പഴയ ഓർമ്മകളുടെ ഗന്ധം കൊണ്ടുവന്നു. അസ്തമയ സൂര്യൻ കടലിൽ ലയിക്കുമ്പോൾ ദേവിക മണലിൽ ഒറ്റയ്ക്കിരുന്നു. അവളുടെ കയ്യിൽ ഒരു ചെറുകുപ്പി, അതിനുള്ളിൽ ഒരിക്കലും അയച്ചില്ലാത്ത കത്തുകൾ. ആ കത്തുകളെല്ലാം ഒരാളിനായിരുന്നു, നീലേഷ്. അവൾ ആദ്യമായി കടൽ കണ്ടത് അവനോടൊപ്പമായിരുന്നു. അന്നവൾ ഭയന്നിരുന്നു. കടലിന്റെ ആഴം പോലെ സ്നേഹവും ആഴമാകുമോ എന്ന ഭയം. നീലേഷ് അവളോട് പറഞ്ഞിരുന്നു, കടൽ പോലെ തന്നെയാണ് സ്നേഹം, നിശ്ശബ്ദവും ശക്തവുമാണ്. കാലം കഴിഞ്ഞു. ജീവിതം അവരെ വേർതിരിച്ചു. അവൻ വിദേശത്തേക്ക് പോയി. വാഗ്ദാനങ്ങൾ കാറ്റിലായി. ഇന്ന് വർഷങ്ങൾക്ക് ശേഷം ദേവിക വീണ്ടും കടൽക്കരയിലെത്തിയിരുന്നു, ഒരവസാന വിട പറയലിനായി. അവൾ കുപ്പി തുറന്നു. കത്തുകൾ ഒന്നൊന്നായി വായിച്ചു. നിനക്കൊപ്പമുള്ള മൗലം പോലും എനിക്ക് മതിയായിരുന്നു. കണ്ണുനീർ കടലിലേക്ക് വീണു. അപ്പോൾ പിന്നിൽ നിന്നൊരു ശബ്ദം, ഇനിയും കത്തുകൾ എഴുതുന്നുണ്ടോ? അവൾ തിരിഞ്ഞുനോക്കി. അത് നീലേഷായിരുന്നു. കാലം അവനെ ക്ഷീണിപ്പിച്ചിരുന്നെങ്കിലും കണ്ണുകളിൽ പഴയ സ്നേഹം ഇപ്പോഴും ജീവനോടെ. എനിക്ക് വൈകി, അവൻ പറഞ്ഞു. പക്ഷെ മറക്കാൻ കഴിഞ്ഞില്ല. ദേവികയുടെ കൈ വിറച്ചു. ചില വൈകിപ്പുകൾ തിരുത്താൻ പറ്റില്ല. നീലേഷ് മണലിലിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വന്നത്, തിരുത്താൻ പറ്റുമോ എന്നറിയാൻ. കടൽ തിരമാലകൾ അവരുടെ കാലുകൾ തൊട്ടു. അതുപോലെ തന്നെയായിരുന്നു അവരുടെ പഴയ സ്നേഹവും. പിന്മാറിയും വീണ്ടും തിരികെ വന്നു. ദേവിക ദീർഘമായി ശ്വസിച്ചു. കുപ്പി കടലിലേക്കെറിഞ്ഞു. ഇനി കത്തുകൾ വേണ്ട, അവൾ പറഞ്ഞു. നീ ഇവിടെ ഉണ്ടെങ്കിൽ മതി. കടൽ നിശബ്ദമായി. സൂര്യൻ അസ്തമിച്ചു. ഒരു പഴയ പ്രണയം കടലുപോലെ വീണ്ടും തീരം കണ്ടു.